ആദികവി പാടി ആദ്യ കാവ്യം ചൊല്ലി ദിവ്യമഹായാന സപ്തമഹാകാണ്ഡം ദേവമാനവ ജന്മ ശ്രേഷ്ഠ രാമായണം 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 രാമായണം. പുത്രകാമേഷ്ടിയാഗം തുടങ്ങി അഗ്നിപ്രസാദമായി അനുഗ്രഹം കോസലമന്നനം ദശരഥ രാജനു പത്നിമാരിൽ പിറന്നു ഭൂവിൽ വിഷ്ണു ചൈതന്യം പൂർണ്ണാംശമാ ശ്രീരാമചന്ദ്രനും അനന്തനായി ലക്ഷ്മണ സോദരനും ശംഖുചക്രപ്രഭയായി ഭരത ശത്രുഘ്നനും ഐശ്വര്യ തേജസായി അയോധ്യ വിളങ്ങിടവേ മുനിശ്രേഷ്ഠ വിശ്വാമിത്ര യാഗരക്ഷകരായി താടകാവധം ചെയ്തു രാമലക്ഷ്മണന്മാർ. ഗൗതമ ശാപത്താൽ ദുഃഖിതയായൊരഹല്യയ്ക്ക് മോക്ഷമേകി രാമൻ മിഥിലയിലെത്തി. ശിവധനുസ്സു കുലച്ചു ജനകപുത്രിയ വരിച്ചു സീതാപതിയായി രഘുരാമചന്ദ്രദേവൻ. ഭാർഗവരാമൻ ദേവാംശമേകി സദ്ഗുണ സമ്പന്ന സാധുജനപ്രിയ വീരപുരുഷോത്തമൻ ദശരഥ പ്രിയപുത്രൻ. രാജസഭാ മുന്നിൽ ദശരഥം കൽപ്പിച്ചു യുവരാജാവായി രാമനെ വാഴിക്കണം. ദുർമുഖം പൂണ്ടൊരു കൈകേയി വക്രങ്ങൾ ദശരഥ ആജ്ഞയെ ലംഘിച്ചു നിന്നിതാ പരമായി നൽകിയ വാക്കിൻ ഫലത്താൽ യുവരാജനാകേണം തന്മകൻ ഭരതനും കാട്ടിലയക്കേണം രാമനെ ഒന്നല്ല 14 കൊല്ലങ്ങൾ കൽപ്പനയാകണം. മായകളാലൊരു മാരീചനെത്തുന്നു മാനായി ദേവിയെ മോഹിതയാക്കുന്നു. ശ്രീരാമചന്ദ്രനോടാഗ്രഹം ചൊല്ലുമ്പോൾ മാനിനു പിന്നാലെ ദേവനകലുന്നു. സീതതൻ കൽപ്പന കേട്ടിത ലക്ഷ്മണൻ ജ്യേഷ്ഠനെ തേടി യാത്രയായിടുമ്പോൾ ഭിക്ഷുവായി എത്തിയ മായാവി രാവണൻ സീതയുമായിതാ പുഷ്പവിമാനത്തിൽ. ആകാശമാർഗെ തടഞ്ഞ ജടായുവിൻ ചിറകരിഞ്ഞിട്ടിത ചന്ദ്രഹാസത്താൽ വീണു പിടഞ്ഞൊരു രാജൻ ഗരുഡനോ ശ്രീരാമചന്ദ്രനോടോദിയ കാഴ്ചകൾ. ധീര
വീരരും സുഗ്രീവമാരുതി സൈന്യങ്ങളുമൊത്ത് ശ്രീരാമലക്ഷ്മണർ പടയുമായെത്തിത ആടിയിറക്കി രംഗതൻ മണ്ണിലാ യുദ്ധത്താൽ നടുങ്ങി ഭുവനവും രാമബാണത്താൽ വീണിത രാവണൻ മോചിതയാക്കിയ സീതയെ ശുദ്ധിയാൽ സ്വീകരിച്ചിത ശ്രീരാമചന്ദ്രൻ ആരണ്യവാസം കഴിഞ്ഞെത്തും വീരർക്ക് ആരതിയേകി മാലോകരൊക്കെയും കോസലം വാഴുന്ന രാജനായി ധീരനായി ശ്രീരാമചന്ദ്രനെ വാഴിച്ചു ലോകവും ഒരു നാൾ കേട്ടു അപശ്രുതി നാടൊന്നിൽ സീതതൻ ചാരിത്ര്യ സംശയ കാരണം രാജധർമ്മം നിറവേറ്റണം രാജനായി രാമമാനസം സംഘർഷപൂർണമായി കൽപ്പന കേട്ടു ദുഃഖിത ലക്ഷ്മണൻ ഗർഭിണിയാം ദേവിയെ കാട്ടിൽ ഉപേക്ഷിച്ചു മധുരതര രാമസ്തുതി കേൾക്കെ ആലപിച്ചിടുന്ന ബാലന്മാരാരെന്നു ശ്രീരാമചന്ദ്രൻ അറിഞ്ഞു വാൽമീകിയാ കെട്ടിപ്പുണർന്നു പ്രിയപുത്രരാം ലവകുശരെ നാടറിയേ സീതയെ സ്വീകരിപ്പാൻ വാക്കു നൽകി ശ്രീരാമൻ അഗ്നിശുദ്ധിക്കായി അഗ്നിനാളങ്ങൾ ജ്വലിക്കും മനസ്സുമായി മൈഥിലി ശുദ്ധി തെളിച്ചു കണ്ണീരീനാ നൊന്തു പ്രാർത്ഥിച്ചൊരു ഭൂമി തൻ പുത്രിയെ നെഞ്ചോടു ചേർത്തു വസുധയാമമ്മയും ദുഃഖത്താൽ വലഞ്ഞിതാരാമനോ ആത്മലംഘിച്ചിതാ ലക്ഷ്മണൻ യാത്രയായി ഉള്ളം പിടയും വ്യഥയാൽ വിവശനായി രാജ്യഭാരം പുത്രക്കേകിയ രാഘവൻ സാരയുമടിത്തട്ടിൽ വിഷ്ണുപാദം പൂകി ധർമ്മപദ വിധി തേടി ജന്മമല്ല കർമ്മമാണ്